സിപിഎം പത്തിയൂർ ലോക്കൽ സമ്മേളനം നടന്നു. സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എംഎൽഎയുമായ സി കെ സദാശിവൻ ഉദ്ഘാടനം ചെയ്തു. ആർ രാജേഷ് സെക്രട്ടറിയായുള്ള 15 അംഗ ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. സിപിഎം പത്തിയൂർ ലോക്കൽ സമ്മേളനം നടന്നു. സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എംഎൽഎയുമായ സി കെ സദാശിവൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പിയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ സെക്രട്ടറി പറഞ്ഞിരിക്കുകയാണ്, അയാളെ ചോദ്യം ചെയ്യാൻ ബി ജെ പിക്ക് ഒന്നും പറ്റത്തില്ല. കാരണം അവിടെ നിന്ന് അമിത്ഷായും നരേന്ദ്രമോദിയും കൂടി ഇങ്ങോട്ട് കെട്ടിയിറങ്ങിയിരിക്കുകയാണ്. മിണ്ടാൻ പറ്റത്തില്ല, സഹിച്ചോണം. സഹിച്ചുകൊണ്ടിരിക്കുകയല്ലേ സുരേന്ദ്രനെ? ഇപ്പൊ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ശോഭാ സുരേന്ദ്രന്റെ സ്വന്തം ആളാണ് ഈ ഓഫീസ് സെക്രട്ടറി. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ ബോധപൂർവം ഈ സെക്രട്ടറിയെ കൊണ്ട് പറഞ്ഞിരിക്കുന്നതാണ് എന്നാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ചാനലിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ, ഒരു ജനാധിപത്യ മര്യാദയുടെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഈ സംസ്ഥാനത്തോ രാജ്യത്തോ പ്രവർത്തിക്കുന്നുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാതെ ഞങ്ങളെ പരിശോധിക്കാനും ഇവിടെ എന്തെങ്കിലും ശബ്ദമുണ്ടോ എന്ന് കേൾക്കാനും ആ ശബ്ദം വികൃതമായി നാട്ടുപുറത്ത് അവതരിപ്പിക്കാനും നടക്കുന്ന മാധ്യമങ്ങളോട് ഞങ്ങൾ ചോദിക്കുകയാണ്. വണ്ടി വരണ്ടാൻ കൂടെ ഒന്നിച്ചത് എവിടെയാണ്? തിരുവനന്തപുരത്ത് ഒറ്റ കൂടലിൽ കൂടിയുള്ളൂ. നമ്മൾ കണ്ടു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പ്രായമുള്ള ആളുകളൊക്കെ ഓർക്കുന്നുണ്ടാവും. എന്താണ് ഇവരുടെ ഒത്തുകൂടുന്നത്? രാജ്ഭോഗൻ ഉണ്ണിത്താന്റെ തുണിയും പറിച്ചുകൊണ്ട് ആര് പോകുന്നു? മുരളീധരൻ ആൾക്കാർ ഒത്തുകൂടിയതാ, ഒന്നിച്ചു കൂടിയതാ കോൺഗ്രസ്. തിരുവനന്തപുരത്ത് ഒന്നിച്ചു കൂടിയപ്പോൾ തുണി പറിക്കലാണ് നടന്നത്. ആ രാജ്മോഹൻ ഉണ്ണിത്താന്റെ കൈയുടെ കരുത്തു കൊണ്ട് അണ്ടർവെയറിന്റെ ഭാഗത്ത് കുറച്ച് തുണി പറഞ്ഞു, ബാക്കിയുടെ മറ്റൊരു പറിച്ചു. സംഘാടക സമിതി കൺവീനർ മനു ചെല്ലപ്പൻ സ്വാഗതം പറഞ്ഞു. ജി ഹരികുമാർ, ആർ രാജേഷ്, ശ്രീദേവി എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. സെക്രട്ടറി എസ് ഗോപിനാഥൻപിള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ, ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി ഗാനകുമാർ, ഷെയ്ഖ് പി ഹാരിസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എസ് നസീം, എസ് സുനിൽകുമാർ, ബി അബിൻഷാ, വി പ്രഭാകരൻ, കെ പി മോഹൻദാസ് എന്നിവർ പങ്കെടുത്തു. ആർ രാജേഷ് സെക്രട്ടറിയായുള്ള 15 അംഗ ലോക്കൽ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും സമ്മേളനവും നടക്കും. പത്തിയൂർ ജംഗ്ഷനിൽ നടക്കുന്ന പൊതുസമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ഫീൽഡ് ന്യൂസ്, കായംകുളം.